അതിനെ മേലക്ക് വെച്ച് നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഒരുപാട് ആളുകള് അതെന്താ പറ്റാത്തത് ഇതെന്താ പറ്റാത്തത് എന്നുള്ള ചോദ്യങ്ങളുണ്ട്. ഇതിപ്പോ നമ്മുടെ ഒരു കമ്പനിയാണ്, ഞാൻ കമ്പനിയുടെ പേരൊന്നും പറയില്ല, ആ കമ്പനിയെ മോശപ്പെടുത്താനോ അങ്ങനെയൊന്നുമല്ല. ഇതെന്താ ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു UKVA സിസ്റ്റം ആണ് കേട്ടോ. രണ്ട് പാനൽ വെച്ചിട്ടുള്ള സിസ്റ്റം. ഇതിൽ നമ്മൾ ചെയ്യുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റില് ആനക്കയം ഭാഗത്തെവിടെയാണ്? പെരുമ്പലം. നിങ്ങളുടെ പേര് നൗഷാദ്. തെക്കടുത്ത് നൗഷാദ്ക്കാരുടെ വീട്ടിലാണ് ചെയ്യുന്നത്. അവരൊരു ഇലക്ട്രീഷ്യൻ ആയിട്ട് ബെസ്റ്റ്, ഒരുപാട് എന്താ ടെക്നിക്കൽ ഭാഗമായിട്ട് ഒരുപാട് അറിവില്ല ഒരാളാണ്. അതുകൊണ്ട് നമുക്കൊരു സുഖം തന്നെ ഉണ്ട്, വീട്ടിൽ ഓരോ കാര്യങ്ങളും സിമ്പിളായിട്ട് അവരെന്നെ ഓരോ കാര്യങ്ങൾ അവർക്ക് തന്നെ ചെയ്യാൻ കഴിയും. ഒന്നിട്ട് വരും ഇവിടെ CCTV കാര്യങ്ങളൊക്കെ ഇവർക്ക് ഇതിലാണ് വർക്ക് ചെയ്യുന്നത്. ഇന്നേ ദിവസം ഇവർക്ക് പറയാനുള്ളത്, ഇന്ന് ഞങ്ങൾ രാവിലെ വന്ന മുതൽ ഇവിടെ കറണ്ടില്ല, അപ്പോൾ ഞങ്ങൾ ജനറേറ്റർ കൊടുന്ന് വെൽഡിംഗ് വർക്കുകളൊക്കെ നമ്മൾ അവിടുന്ന് ചെയ്തു. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, പറയാറില്ലേ രണ്ട് ദിവസം കറണ്ട് പോയാലും ഒരു പ്രോബ്ലം ഇല്ല. ഇപ്പോൾ ഇവർക്ക് ഇവിടെ മിക്സി ആയാലും ഫ്രിഡ്ജ് ആയാലും, ഇപ്പോൾ ഫ്രിഡ്ജ് ഇപ്പോൾ ഇതിൽ വർക്ക് ചെയ്യുന്നത് ഈ ഡബിൾ ഡോർ ഫ്രിഡ്ജ്. കുറെ ആളുകൾ ചോദിക്കാറുണ്ട് ഡബിൾ ഡോർ ഫ്രിഡ്ജ് ഇതിൽ വർക്ക് ചെയ്യോ കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഇത് നമ്മുടെ കറണ്ട് തെല്ലും ഇപ്പോൾ ഇവിടെ ഇല്ല. ഇത് നമുക്ക് വരുന്നത് 3-star വരുന്നത്, ഒരു 243 എനർജി കൺസപ്ഷൻ പെർ ഇയറിൽ എടുക്കുന്നതാണ്. നോ പ്രോബ്ലം, ഇതൊക്കെ സിമ്പിൾ ആയിട്ട് നമുക്ക് അതിൽ വർക്ക് ചെയ്യും കേട്ടോ. അതിലങ്ങോട്ട് വരും പാർക്കിന് പുറത്തുകൂടി ഇറക്കി വന്ന് പോകണൊക്കെ ഉണ്ട് കേട്ടോ, ജസ്റ്റ് കാണ് ഓക്കെ. അതിന് കൂടുതൽ 60 ആമ്പിയറിൻ്റെ MPPT നമ്മൾ വെച്ചിട്ടുള്ളത്. ഇവിടെ ഇവർക്ക് C10, ഇവർക്ക് കുറച്ച് ഇതിനെ കുറിച്ച് അറിയുന്ന ആളായതുകൊണ്ട് C10 സോളാർ 5-year റീപ്ലേസ്മെന്റ് 150 Hന്റെ 2 എണ്ണം വെച്ചിട്ടുള്ളത്. അപ്പം ഞാൻ അവരോട് 445 പറഞ്ഞത് പാനൽ 2 എണ്ണം, അവർ 500 ഒന്നും ആയിക്കോട്ടെ, ഭാവിയിൽ ഞാൻ പാനൽ സോറി ബാറ്ററി ഞാൻ മാറ്റും എന്നുള്ള കൺസെപ്റ്റിൽ ഞാൻ 500 വാട്ടിൻ്റെ ഫോർവേഡ് ഞാൻ മേലെ കാണിച്ചു തരാം കേട്ടോ. ഞാൻ 2 എണ്ണം ചെയ്തിട്ടുണ്ട്, അവിടെ പാനൽ ചെയ്തിട്ടുണ്ട്. ഇതിന് നമ്മൾ 2500 V ഫുൾ കോപ്പർ ഇൻവെർട്ടർ, നിങ്ങൾക്ക് അറിയാലോ അതിനെക്കുറിച്ച് കൂടുതൽ ഞാൻ പറയുന്നില്ല. 60 ആമ്പിയറിൻ്റെ 3-stage MPPT ഒന്നും ഇങ്ങനെ വരും. ഇതിന് ഞാൻ ആമ്പിയറും കൂടി ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ നല്ല അത്യാവശ്യം നല്ല രീതിയിൽ വെയിലുണ്ട്, ഒരു 80-90% ഓക്കെ. ബാറ്ററി 28.8, ചാർജിങ് ആമ്പിയർ കണ്ടോ 29.3 ആമ്പിയർ. അപ്പോൾ 29.3 × 24, അപ്പോൾ അത്യാവശ്യം നമുക്കൊരു പാനലിൻ്റെ ഒരു 80-85% നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അത് വെയിലിൻ്റെ വേരിയേഷൻ അനുസരിച്ചിട്ട്. ഇപ്പോൾ നമ്മുടെ ലോഡ് നമ്മളെ സോളാർ ലൈവിലാണല്ലോ നമ്മുടെ വീട്ടിലത്തെ, ഇവിടെ ഫ്രിഡ്ജായാലും TV വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ നമുക്ക് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് മറ്റൊരു കാര്യം കൂടി പറയാം കേട്ടോ. ഒന്നിങ്ങോട്ട് വരും ആർച്ച്, ഞാനത് ഏതായാലും ഇവിടെ മാറ്റി വെച്ചിരിക്കുകയാണ്. അതിനെ മേലൊക്കെ വെച്ച് നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഒരുപാട് ആളുകൾ അതെന്താ പറ്റാത്തത് ഇതെന്താ പറ്റാത്തത് എന്നുള്ള ചോദ്യങ്ങളുണ്ട്. ഇതിപ്പോൾ നമ്മുടെ ഒരു കമ്പനിയാണ്, ഞാൻ കമ്പനിയുടെ പേരൊന്നും പറയില്ല, ആ കമ്പനിയെ മോശപ്പെടുത്താനോ അങ്ങനെയൊന്നുമല്ല. ഇതെന്താ വെച്ചാൽ SMD ഒന്നിങ്ങോട്ട് അടുത്തേക്ക് ഒരു SM ഇതിൻ്റെ ഫ്രണ്ട് ഞാൻ കാണിക്കുന്നില്ല, കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ മറ്റുള്ള കമ്പനികളെ മോശമാക്കി പറഞ്ഞ് അങ്ങനെ രീതിയല്ല. നിങ്ങൾ കാര്യങ്ങൾ വരും, നിങ്ങൾ എവിടുന്ന് ഇൻവെർട്ടർ എടുക്കുകയാണെങ്കിലും നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഇത് SMD, ഇത് 2KVA സിസ്റ്റം ആണ്. 2KVA സിസ്റ്റം ഒരു ഇൻവെർട്ടറാണ്. ഇത് SMD ബേസ്ഡ് ബോർഡാണ്. അപ്പം നമുക്ക് എന്താ വെച്ചാൽ സർക്യൂട്ടിൽ AC ചാർജിങ് ഓൺ ഓഫ് ചെയ്യാൻ പറ്റില്ല. അതെന്താ ഞാൻ പറയുന്നത് കാരണം വെച്ചാൽ, നമ്മുടെ 5 മണിയൊക്കെ കഴിഞ്ഞാൽ സൂര്യൻ്റെ എനർജി കഴിയുമല്ലോ, അത് മെല്ലെ ഇങ്ങനെ കഴിഞ്ഞ് ബാറ്ററിയിൽ നിന്ന് ബാറ്ററിയുടെ 40% ഉപയോഗിച്ച് തീർക്കും. അപ്പോൾ ചില വീടുകളിൽ ലോഡ് അനുസരിച്ചിട്ട് ഇപ്പോൾ ഇവർ വീട്ടിലൊക്കെ 3 BLDC തന്നെ റൂമുകൾ വർക്ക് ചെയ്യുന്നുണ്ട്, അപ്പോൾ ഇവർക്ക് നല്ല ബാക്കപ്പ് കിട്ടും. അപ്പോൾ നമ്മൾ ഇനി ഉദാഹരണം പറയാം, ഒരു 10 മണി അല്ലെങ്കിൽ 12 മണി അല്ലെങ്കിൽ നേരെ പുലർച്ചെ ആകുമ്പോൾ കറണ്ടിലേക്ക് ഷിഫ്റ്റ് ആവും. ഏത് നമ്മുടെ 40% കഴിഞ്ഞാൽ അത് കറണ്ടിലേക്ക് ഷിഫ്റ്റ് ആകുമ്പോൾ നമ്മുടെ ഇൻവെർട്ടറിൽ കറണ്ട് വരും. അപ്പോൾ ആ കറണ്ട് വരുമ്പോൾ നമ്മൾ അനുവാദം കൂടാതെ ഒരു തെല്ലും കറണ്ടിൽ നിന്ന് ചാർജിങ് നടക്കരുത് എന്ന് കരുതി നമ്മളിവിടെ AC ചാർജിങ് ഒരു ഓൺ ഓഫ് സ്വിച്ച് ഉണ്ട്, അത് നമ്മൾ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ആർച്ച്. നമ്മുടെ ആ സ്വിച്ച് അങ്ങോട്ട് ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അനുവാദം കൂടാതെ KCB നിന്ന് ഒരു തെല്ലും ചാർജിങ് നടക്കില്ല. പിന്നെ ചാർജിങ് നടക്കുക നേരം പുലർച്ചെ ആയാലാണല്ലോ നടക്കുക. സൂര്യൻ്റെ എനർജി തുടങ്ങിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ബാറ്ററി 90% ചാർജാക്കിയിട്ട് ലൈവിലേക്ക് പ്രവേശിക്കും. ഇതാണ് നമ്മുടെ SMD IC വെച്ചിട്ടുള്ള ബോർഡും നമ്മൾ മറ്റുള്ള കമ്പനികളെ ഇൻവെർട്ടറുകളും നമ്മുടെ ഇൻവെർട്ടറും തമ്മിലുള്ള മാറ്റം. അതെന്താ വെച്ചാൽ കറണ്ടിൻ്റെ വൈകുന്നേരം കറണ്ടിലേക്ക് ഇപ്പോൾ 12 മണിക്ക് ഷിഫ്റ്റ് ആയെന്ന് കരുതിക്കോളൂ, കറണ്ടിലേക്ക് മാറുമ്പോൾ എന്ത് ചെയ്യും? കറണ്ടിലും ബാറ്ററി ചാർജ് ചെയ്യും, സോളാറിലും ചാർജ് ചെയ്യും. പിന്നെ നമ്മൾ സോളാർ വെച്ചിട്ട് വല്ല പ്രയോജനമുണ്ടോ? പിന്നെ നമുക്ക് ക്ലൗഡി ആയിട്ടുള്ള സമയത്തൊക്കെ നമ്മൾ എന്ത് ചെയ്യുക? ആ AC ചാർജിങ് ഒന്ന് ഓണാക്കി കൊടുക്കുക. അപ്പോൾ KCB കുറച്ച് ബാക്കപ്പ് കിട്ടാൻ വേണ്ടി ചെയ്യുക. അതിപ്പോൾ ഒരു വർഷത്തിൽ ഏതാനും ദിവസങ്ങളൊക്കെ നമുക്ക് വരുള്ളൂ. പിന്നെ ഞാൻ ഈ വോയിസ് വിട്ടുള്ള 2-ാം തവണയാണ് ഇത്. നമ്മുടെ വീഡിയോ കുറച്ച് കട്ടായിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾ ക്ഷമിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഇത് 2 നിലയുടെ മുകളിലാണ് കേട്ടോ നമ്മൾ ഓടൊക്കെ വിരിച്ചതിൻ്റെ നമ്മൾ അവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ ഒന്നിങ്ങോട്ട് കാണിക്കൂ,
ഒരു 500 വാട്ടിന്റെ ഫോർ കട്ട് പാനലാണ് കേട്ടോ ട്രീന. നിങ്ങൾക്ക് അറിയാലോ ഇമ്പോർട്ട് പാനലിൽ നമുക്ക് 52 വോൾട്ടിന്റെ അടുത്ത് ഇതിൽ ഓപ്പൺ വി ഒ സി ഉണ്ടാവും. ഇതൊക്കെ നല്ല മാക്സിമം നമുക്ക് ആംബിയർ കിട്ടും. ഇതാണ് ഇപ്പൊ ലോകത്തിൽ വലുതെന്നല്ലേ പറയുന്നത് കേട്ടോ. ഇന്ത്യയിലെ ബെസ്റ്റ് പാനൽ ഉണ്ട് വിക്രം വാരി, റിനിസോള, അദാനി, അതുപോലെ തന്നെ ജിങ്കോ കനേഡിയൻ വേൾഡിലാണെങ്കിൽ ട്രീന നമ്മുടെ ലോങ്കി സൺ പവർ ഒക്കെ നല്ല പാനലാണ്. ആ നമ്മൾ വർക്കർ അതിന്റെ കൂട്ടത്തില് ക്ലീനിങ് ചെയ്യുന്നുണ്ട്. ഇത് നമ്മൾ 2 മാസം കൂടുമ്പോൾ ഇതുപോലെ നമ്മൾ ജസ്റ്റ് ആരിച്ചേ ഒന്ന് കാണിച്ചെടുക്കാം. മോപ്പ് ജസ്റ്റ് നനച്ചിട്ട് ഇത്ര ചില ആളുകൾ ചോദിക്കുന്നുണ്ട് ഞാൻ മോട്ടോർ കൊണ്ട് വെള്ളം അടിക്കണോ അങ്ങനെ കുറെ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ 2 മാസം കൂടുമ്പോൾ ഈ നമ്മളെ പൊടികൾ ഇതിൽ വന്നു കഴിഞ്ഞാൽ നമ്മളെ കണ്ണിന്റെ മുമ്പിൽ പൊടി അടഞ്ഞ പോലെ തന്നെയാണ്, പ്രൊഡക്ഷൻ നമുക്ക് കുറയും. ഇതൊന്നും ആളുകൾ നോക്കില്ല. നമുക്ക് പാലക്കാട് ഭാഗത്തുനിന്ന് നമുക്കൊരു അനുഭവമുണ്ട്. 5 വർഷം കഴിഞ്ഞിട്ട് ലാരിസ്, 5 വർഷം കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ അത് ക്ലീൻ ചെയ്ത് പോരാൻ ഞങ്ങളുടെ സമയമെടുത്ത്. ഇതൊക്കെ ഇത് ഏകദേശം ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെ നമ്മളും ചെയ്യാറില്ല. ഇത് നമുക്ക് ഇവരെ ബാറ്ററി 150 Ah ബാറ്ററിയാണ്. അപ്പോൾ ഇവർക്ക്